ഹലോ, ടെക്നോ ടിപ്സ് ഓറിയന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് അവർക്കും ഹാർദവമായ സ്വാഗതം. നമസ്കാരം, ഞാൻ ഷജീഷ് ചന്ദ്രൻ, ടെക്നോ ടിപ്സ് ഓറിയന് വേണ്ടി എന്നും നിങ്ങളോടൊപ്പം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ക്ലച്ച് പുള്ളി ജാമിംഗ് പ്രോബ്ലം കൊണ്ട് ട്രാൻസ്മിഷൻ ബെൽറ്റ് പൊട്ടിപ്പോയ ആക്സസ് 125ന്റെ ക്ലച്ച് മൊഡ്യൂൾ എങ്ങനെ ഡിസസംബിൾ ചെയ്യാം എന്നുള്ള വീഡിയോയാണ്. ആദ്യമായി എന്തൊക്കെ ടൂളുകൾ വേണമെന്ന് നോക്കാം. 2 സ്ക്രൂ ഡ്രൈവറുകളും ഒരു ബോൾ പിൻ ഹാമറും മാത്രം മതി ഈ വർക്ക് ചെയ്യാനായി. ഇതാണ് ആക്സസിന്റെ ക്ലച്ച് അസംബ്ലി. പുള്ളിയുടെ ഈ ഗ്യാപ്പിലാണ് ഡ്രൈവ് ബെൽറ്റ് വരേണ്ടത്. സാധാരണയായി പുള്ളിയിൽ കുറച്ചധികം ഫോഴ്സ് അപ്ലൈ ചെയ്തു കഴിഞ്ഞാൽ പുള്ളി ഇന്റേണലി മൂവ് ചെയ്യേണ്ടതുണ്ട്. എന്നാൽ ഈ കേസിൽ പുള്ളി മൂവ് ചെയ്യുന്നില്ല, കാരണം പുള്ളി ഇന്റേണലി ജാമാണ്. ഇങ്ങനെ ജാമായിരിക്കുന്ന പുള്ളിയുടെ ഇടയിലേക്ക് ഡ്രൈവ് ബെൽറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഡാമേജ് ആവാൻ സാധ്യതയുണ്ട്. അതാണ് ഇവിടെ ആക്ച്വലി സംഭവിച്ചത്. എനിക്ക് കിട്ടിയ ഈ വാഹനത്തിൻ്റെ ഡ്രൈവ് ബെൽറ്റിൻ്റെ കണ്ടീഷൻ ഇതായിരുന്നു. പുള്ളിയുടെ ലോക്കിംഗ് ആണ് ഇതിന് കാരണം. ഇതാണ് സുസുക്കി ആക്സസിന്റെ ക്ലച്ച് മൊഡ്യൂൾ. നമുക്ക് ഇതിന് ഡിസസംബിൾ ചെയ്യാം. ആദ്യമായി ഈ ലോക്ക് നട്ടിനെ അഴിക്കേണ്ടതുണ്ട്. ഈ ലോക്ക് നട്ട് അഴിക്കാനായി പ്രത്യേകിച്ചൊരു സ്പാനറിന്റെ ആവശ്യം വേണമെന്നില്ല. ഒരു സ്ക്രൂ ഡ്രൈവറും ഒരു ചെറിയ ബോൾ പിൻ ഹാമറും ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനെ ഊരിയെടുക്കാം. ഒരു ബോൾ പിൻ ഹാമറിൽ നിന്നുള്ള സഡൻ ഇമ്പൾസ് ഫോഴ്സ് ലെങ്ത് ഉള്ള സ്ക്രൂ ഡ്രൈവർ വഴി അപ്ലൈ ചെയ്യുമ്പോൾ ക്ലച്ച് നട്ടിൽ കിട്ടുന്ന ടോർക്ക് വളരെ വലുതായിരിക്കും. സ്പാനർ ഉപയോഗിച്ചാൽ കിട്ടുന്നതിലും വളരെ വലുത്. അതുകൊണ്ട് ക്ലച്ച് നട്ട് വേഗത്തിൽ അഴിയും, സ്പാനറിനേക്കാൾ വേഗത്തിൽ തന്നെ. ക്ലച്ച് നട്ട് അസംബ്ലി സ്പ്രിംഗ് ലോഡഡ് ആയതുകൊണ്ട് ഒരു മുൻകരുതൽ എന്നോണം ഷൂസ് ധരിച്ചുകൊണ്ട് ചവിട്ടിപ്പിടിച്ച് ചെയ്യുന്നതായിരിക്കും അഭികാമ്യം. അല്ലാത്ത പക്ഷം ക്ലച്ച് ഷൂ അസംബ്ലി തെറിച്ചു പോകാൻ സാധ്യത ഏറെയാണ്. ഇതാണ് ക്ലച്ച് ഷൂ മൊഡ്യൂളും കംപ്രഷൻ സ്പ്രിങ്ങും. ഇതെല്ലാം വളരെ വേഗത്തിൽ നമുക്ക് ഡിറ്റാച്ച് ചെയ്യാം. ഇനി നമുക്ക് ക്ലച്ച് പുള്ളികളെ സെപ്പറേറ്റ് ചെയ്യാം. അതിനു മുന്നോടി എന്ന വണ്ണം ഈ മെറ്റൽ സ്ലീവിനെ നമുക്ക് ഊരിയെടുക്കേണ്ടതുണ്ട്. മെറ്റൽ സ്ലീവിൽ കാണുന്ന ഗ്യാപ്പിനുള്ളിൽ ഓപ്പോസിറ്റ് സൈഡിലായി 2 സ്ക്രൂ ഡ്രൈവർ പിടിച്ചുകൊണ്ട് ഒരൽപ്പം ഫോഴ്സ് അപ്ലൈ ചെയ്തു കഴിഞ്ഞാൽ മെറ്റൽ സ്ലീവിനെ നമുക്ക് ഊരിയെടുക്കാം. ക്ലച്ച് പുള്ളി സെറ്റിനെ അല്പം ഉയരത്തിലുള്ള ഒരു തടിക്കിട്ടയിലോ മറ്റോ വെച്ച് കഴിഞ്ഞാൽ റിമൂവൽ പ്രോസസ്സ് നമുക്ക് വളരെ വേഗത്തിലാക്കാൻ കഴിയും. ഇനി നമുക്ക് ഡിസസംബ്ലി ചെയ്യാനുള്ളത് ക്ലച്ച് പുള്ളി സെറ്റിനോട് അനുബന്ധിച്ചുള്ള 3 ഗൈഡ് പിന്നുകളും കറസ്പോണ്ടിങ് ആയിട്ടുള്ള 3 ഹോളോ മെറ്റാലിക് സിലിണ്ടർ ബുഷുകളുമാണ്. ഒരു ചെറിയ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചുകൊണ്ട് ഗൈഡ് പിന്നുകളെ ഉള്ളിലൂടെ ഒരൽപ്പം പ്രസ് ചെയ്താൽ നമുക്ക് 3 ഗൈഡ് പിന്നുകളും വളരെ വേഗത്തിൽ ഊരിയെടുക്കാം. 3 ഗൈഡ് പിന്നുകളും കറസ്പോണ്ടിങ് സിലിണ്ടർ ബുഷുകളും ഊരിയെടുത്തുകൊണ്ട് 2 ക്ലച്ച് പുള്ളികളെയും വളരെ എളുപ്പത്തിൽ നമുക്ക് ഡിറ്റാച്ച് ചെയ്യാം. ഇനി നമുക്ക് ചെയ്യാനുള്ളത് മുകളിലുള്ള ഈ പുള്ളിയുടെ ടോപ്പിലും ബോട്ടമിലുമായി വരുന്ന 2 ഓയിൽ സീലുകൾ ഊരിയെടുക്കുക എന്നുള്ളതാണ്. ഇതാണ് താഴെയുള്ള ഓയിൽ സീൽ. ബോട്ടമിലുള്ള പുള്ളി ആക്സിൽ ഷാഫ്റ്റിലുള്ള സ്ക്രാച്ചുകളാണ് 2 പുള്ളികൾ തമ്മിൽ ലോക്ക്ഡ് ആവാൻ കാരണം. ഇവിടെ ഗ്രീസിംഗ് ഉണ്ടായിരുന്നില്ല. ഇവിടെ നമുക്ക് ഗ്രീസ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ലോക്കിംഗ് പ്രോബ്ലം അവോയ്ഡ് ചെയ്യാം. ഇതാണ് മുകളിലുള്ള ഓയിൽ സീൽ.
ഇത് ഒരു ചെറിയ സ്ക്രൂ ഡ്രൈവർ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഡിറ്റാച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ക്ലീനിങ് പ്രോസസ്സാണ്. ഒരു സ്പ്രേയർ ഉണ്ടെങ്കിൽ സംഗതി വളരെ എളുപ്പമായി. ഇവിടെ നമുക്ക് ഓറിങ്ങുകൾ വാഷ് ചെയ്യാനുള്ളതുകൊണ്ട് ഡീസൽ ഉപയോഗിക്കുന്നതാണ് അഭികാമ്യം. കട്ടിയുള്ള കോട്ടൺ ക്ലോത്ത് ഉപയോഗിച്ച് നന്നായി തുടച്ചു കഴിഞ്ഞാൽ ക്ലീനിങ് പ്രോസസ്സ് എല്ലാം ശുഭം. പുള്ളി ഷാഫ്റ്റിലുള്ള ഈ സ്ക്രാച്ചുകളാണ് ജാമിംഗ് പ്രോബ്ലത്തിന് കാരണം. ഇനി നമുക്ക് ഗൈഡ് പിന്നും അതിനോടനുബന്ധിച്ച സിലിണ്ടർ ബുഷുകളും വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കാം. അടുത്തതായി നമുക്ക് മുകളിൽ വരുന്ന ക്ലച്ച് പുള്ളിയും കറസ്പോണ്ടിങ് ഷാഫ്റ്റും ക്ലീൻ ചെയ്തെടുക്കാം. ഇവിടെ 2 ഓറിങ്ങുകൾ നമുക്ക് കണ്ടെടുക്കാൻ കഴിയും. പുള്ളി ഷാഫ്റ്റിന്റെ ടോപ്പ് എൻഡിൽ വരുന്ന ആദ്യത്തെ ഓറിംഗ് ആണ് ഈ കാണുന്നത്. അതുപോലെ താഴെയും ഒരു ഓറിങ് വരും. 2 ഓറിങ്ങുകളും ഊരിയെടുത്ത് പ്രോപ്പറായിട്ട് ഡീസലിൽ വാഷ് ചെയ്യുക. ഇതുവരെ ഡിസസംബിൾ ചെയ്ത എല്ലാ കമ്പോണന്റും പ്രോപ്പറായി വാഷ് ചെയ്ത് ക്ലീൻ ചെയ്താൽ കാര്യങ്ങളെല്ലാം ശുഭം. അപ്പോൾ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം.